അൾസർ അകറ്റാൻ കാബേജ്. പല രോഗങ്ങളും ശമിപ്പിക്കാൻ കഴിവുള്ള പച്ചക്കറിയാണ് കാബേജ്. ധാതുക്കളും ക്ഷാരഗുണവുമുള്ള ലവണങ്ങളും വിറ്റമിനുകളും ഇതിൽ നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. 100 ഗ്രാം കാബേജിൽ വൈറ്റമിൻ സിയുടെ തോത് 124 മില്ലിഗ്രാമാണ്. കാൽസ്യം 39 മില്ലിഗ്രാം, ഫോസ്ഫറസ് 44 മില്ലിഗ്രാമും ഉണ്ടാകും. പച്ചയിനം കാബേജിൽ വൈറ്റമിൻ എയുടെ അളവ് കൂടുതലാണ്. അധികമായി പാചകം ചെയ്യുന്തോറും കാബേജിന്റെ പോഷകഗുണവും ദഹനശേഷിയും കുറയുന്നു. കുടൽ വ്രണത്തിന്, അൾസറിന് ഏറ്റവും നല്ല ചികിത്സയാണ് കാബേജ് ജ്യൂസിന്റെ ഉപയോഗം. 1/4 നൂറ്റാണ്ട് മുമ്പ് തന്നെ സ്റ്റാൻഫോർഡ് സ്കൂൾ ഓഫ് മെഡിസിനിലെ ഡോക്ടർ ഗാർനറ്റ് ചെനി അൾസർ ചികിത്സയ്ക്ക് കാബേജ് ജ്യൂസ് ഉപയോഗിച്ചിരുന്നു. കാബേജിലുള്ള വൈറ്റമിൻ യു ആണ് അൾസറിനെതിരെ പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം കണ്ടെത്തി. പാചകവേളയിൽ ഇത് നഷ്ടമാകും. 90 മുതൽ 180 ഗ്രാം കാബേജിലെ സത്ത് ദിവസവും 3 തവണ ഭക്ഷണത്തിന് മുൻപായി സേവിക്കാനാണ് ശുപാർശ ചെയ്യപ്പെടുന്നത്. സസ്യഭക്ഷണം തന്നെ കഴിക്കുകയും വേണം. അധികം മേധസ്സുണ്ടാക്കുന്നത് തടയാൻ കാബേജിനാവുമെന്ന് സമീപകാല പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കാബേജിലുള്ള ടാട്രോണിക് അമ്ലം പഞ്ചസാരയും മറ്റു കാർബോഹൈഡ്രേറ്റുകളും കൊഴുപ്പായി മാറുന്നത് തടയും. മാത്രമല്ല, കാബേജ് സാലഡായി കഴിക്കുന്നത് വയറ് നിറഞ്ഞ പ്രതീതിയുണ്ടാക്കുന്നു. ഇതിന്റെ കലോറി മൂല്യവും കുറവാണ്. കുടലിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കാനും മലബന്ധം മാറാനും കാബേജില് കഴിച്ചാൽ മതി. അകാല വാർദ്ധക്യം തടയാൻ കാബേജിനാവുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലുള്ള നിരവധി ഘടകങ്ങൾ ശരീരത്തിന് പ്രതിരോധശേഷി പകരുന്നു. കാബേജിലുള്ള ചില വിറ്റമിനുകൾ രക്തധമനികളെ ശക്തിപ്പെടുത്തുകയും മൂത്രാശയക്കല്ല് രൂപപ്പെടുന്നത് തടയുകയും ചെയ്യും. കാബേജിലെ സൾഫർ, അയഡിൻ, ക്ലോറിൻ എന്നിവയുടെ സാന്നിധ്യം ആമാശയത്തിലെയും കുടലിലെയും ശ്ലേഷ്ഠപടലത്തെ ശുദ്ധിയാക്കുമെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പരുക്കൾ, പൊള്ളൽ, തൊലിയിലെ വിണ്ടകീറൽ എന്നിവ മാറാൻ കാബേജില വെച്ച് കെട്ടാറുണ്ട്. ഇലയിലെ ഞരമ്പുകൾ മാറ്റിയതിനു ശേഷം ഇല ചെറു ചൂടോടെയാണ് ഒന്നിനുമീതെ ഒന്നായി വെച്ച് തുണി ഉപയോഗിച്ച് കെട്ടിവയ്ക്കുക. പല ഗുണങ്ങളും ഉള്ള പച്ചക്കറിയാണെങ്കിലും കാബേജും കാബേജ് ജ്യൂസും അമിതമായോ മുഖ്യഭക്ഷണമായോ കഴിക്കുന്നത് നല്ലതല്ല. ഇത് തൊണ്ടവീക്കം ഉണ്ടാക്കാനിടയുണ്ട്. മിതമായ തോതിൽ സാലഡായും മറ്റും കഴിക്കുന്നതാണ് ഉചിതം. കൂടുതൽ ആരോഗ്യവാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഹെൽത്ത് ആൻഡ് ഗ്ലോ.